ഹായ് ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. വീഡിയോ ചെയ്യാനുള്ള സമയക്കുറവാണ് കാരണം കുറച്ച് ദിവസമായിട്ട് വീഡിയോകളൊന്നും ചെയ്തില്ല. ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്ലോഡ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. നമ്മളൊരു വോൾസ്വാഗൻ്റെ ട്രിപ്പാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. വോൾസ്വാഗൻ്റെ ട്രിപ്പ് ഇവിടെ വീക്കെൻഡ് സമ്മർ ഹോളിഡേ ആയിട്ട് 2 ആഴ്ച അവധിയായിരുന്നതിനാൽ ഇവിടുത്തെ വെയർ ഹൗസ് എല്ലാം ഫുള്ളാണ്. അതുകൊണ്ട് അന്യായ പോസ്റ്റിംഗ് ആണ്. ഞാൻ രാത്രി എത്തിയതാണ് ലോഡുമായിട്ട്. ജർമ്മനിയിൽ നിന്ന് പോളണ്ടിൽ പോസ്നാനിൽ എത്തിയതാണ്. വോൾസ്വാഗൻ്റെ ഇതുവരെ അൺലോഡ് ചെയ്തിട്ടില്ല. 2 ദിവസമായി. കട്ട പോസ്റ്റിംഗ് ആണ്. ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ വന്ന കാരണം ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. 2009 മുകളിലേക്കുള്ള ഹെവി ലൈസൻസുകാർക്ക് ട്രെയിലറിലേക്ക് വരാൻ പറ്റും. അതിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ടായിട്ടുണ്ട്. അതിൽ അവർ 2009 മുമ്പ് ലൈറ്റ് ലൈസൻസ് എടുത്തവരായിരിക്കണം. ആ ഒരു കണ്ടീഷനുണ്ട്. എങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. 2009 മുകളിലോട്ട് 2010, 11, 12, 13, 14, 15, 16, 17, 18 എല്ലാം ചെയ്യാൻ പറ്റും. അന്നേരം കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ബിസിനസ് വാട്സപ്പ് നമ്പർ നൽകുന്നുണ്ട്. കൂടുതൽ അറിയാനുള്ളവർ അതുമായിട്ട് ബന്ധപ്പെടുക. കുറച്ച് കൂടെ വീഡിയോ ചെയ്യാനുണ്ട്, സമയക്കുറവാണ്. ഇന്നിവിടെ വന്നിട്ട് നല്ല പോസ്റ്റിംഗ് ആണ്. എല്ലാ ട്രക്കുകളും കിടക്കുകയാണ്. ഒരു രക്ഷയില്ല. വെയർ ഹൗസ് ഫുള്ളായതുകൊണ്ട് ലോഡ് ഇറക്കാനായിട്ട് വളരെയധികം താമസം. ഇത് ഇറക്കിയിട്ട് ഇവിടുന്ന് ലോഡുമായിട്ട് വീണ്ടും ജർമ്മനിക്ക് പോകാണ്ട്. വോൾസ്വാഗൻ്റെ പോസ്നാനിലെ ഫാക്ടറിയാണിത്. അന്നേരം ഞാൻ മെയിനായിട്ട് ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അന്നേരം താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതായിരിക്കും. അതിലായിട്ട് ബന്ധപ്പെടുക. കുറച്ച് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്, സമയക്കുറവ് കാരണം അപ്ലോഡ് ചെയ്യാനുണ്ട്. അത് ഉടനെ ചെയ്യുന്നതായിരിക്കും. ഈ വോൾസ്വാഗൻ്റെ ട്രിപ്പ് നിന്ന് മാറിയാലേ കുറച്ച് സമയം കിട്ടത്തുള്ളൂ. നമ്മുടെ ട്രക്കാണ് കിടക്കുന്നത്. ഒരുപാട് ട്രക്കുണ്ടായിരുന്നു, എല്ലാം പോയി. ഓക്കെ, അന്നേരം വളരെയധികം നന്ദി. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റിനുള്ള മാക്സിമം മറുപടിയും നൽകുന്നുണ്ട്. അല്ലാത്തവർ വാട്സപ്പ് വഴി ബന്ധപ്പെടുക. ഓക്കെ, താങ്ക് യു.